തുമ്മുന്നതിന്റെ കൂടെ ഗ്യാസും പോവും. ഹലോ ഗായ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ സ്നീസിങ് ചലഞ്ച് അല്ല, അങ്ങനെ പറയാൻ പറ്റത്തില്ല. അവർക്ക് ഒരുപാട് തുമ്മാൻ പറ്റത്തില്ല, കാരണം പ്രഗ്നന്റ് ആയതുകൊണ്ട് ഒരുപാട് തുമ്മാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഞാൻ ഒരു സാധനം മേടിച്ചിട്ടുണ്ട്. യുനാനി എന്ന് പറയുന്നൊരു സാധനം മേടിച്ചിട്ടുണ്ട്. അതെ, ഇതാണ് ഇന്നത്തെ താരം. അപ്പൊ ഇത് ഞാൻ മടപ്പിക്കും. അപ്പൊ എന്തായാലും തുമ്മല്ലോ. അപ്പം എവളെന്തെങ്കിലും ക്വസ്റ്റ്യൻ ചോദിക്കും, അപ്പം ഞാനിത് പറയണം. അപ്പൊ അതാണ് നമ്മുടെ ഇവിടുത്തെ ഗെയിം. അപ്പൊ നമുക്ക് ഗെയിമിലേക്ക് കടക്കാം. റെഡി? അപ്പൊ ഗൈസ്, നമ്മള് ഫസ്റ്റ് റൗണ്ടിലേക്ക് കടക്കാൻ പോവാണ്. നമ്മുടെ യുനാനി പൊട്ടിച്ചിട്ട് ഫസ്റ്റ് മടപ്പി വെക്കാൻ പോവാണ്. ഓക്കെ, ലൈക്ക് മൂക്കി പൊടിക്കും. എന്നാ പിടിക്കും, കുറച്ച് നിനക്ക് വേണോ? ഞാൻ മടപ്പിക്കട്ടാ? മതിയായിരുന്നു. ഇത് തുമ്മത്തില്ല. തീർന്ന ഇനി പാട്ട് ചിരിക്കി. ഇതില് നല്ല തുമ്മുന്ന നോൺ സ്റ്റോപ്പ് ആയിട്ട് വരുന്നുണ്ട്. വേണ്ട, പക്ഷെ ഇത് അടുത്തിരിക്കുന്നവരാരും വരുന്നില്ല കേട്ടോ. തീർന്ന എത്രയായി? ഇപ്പൊ ഓക്കെ ഓക്കെ ഓക്കെ. വെള്ളപ്പള്ളിയുടെ ശരിയായി. ചുകൂടെ തരട്ടെ എന്നിട്ട് നമുക്ക് അടുത്ത ടാസ്ക് ഉണ്ട്. ക്വസ്റ്റ്യൻ കണ്ടുപിടിച്ചില്ലെന്നുള്ള പരാതി ഇല്ലായിരുന്നു.
എന്റെ മുഖത്ത് ആരാ റിക്വസ്റ്റ് വാക്സിനേഷൻ എടുക്കേണ്ടി വരുമോ തോന്നുന്നു. ഇത് നമ്മുടെ ഒരു സബ്സ്ക്രൈബർ റിക്വസ്റ്റ് ചെയ്തു ഭയങ്കരമായിട്ട്, പ്ലീസ് പ്ലീസ് ഈ ചലഞ്ച് സ്നീസിങ് ചലഞ്ച് ചെയ്യണേ എന്ന് ചോദിച്ചിട്ട് നമ്മൾ ചെയ്തതാണ്. പേരെന്തോ? രേഷ്മ. അടിപൊളി. അപ്പൊ ഇനി സെക്കൻഡ് റൗണ്ടിലേക്ക് കടക്കാം. അപ്പൊ ഗൈസ് സെക്കൻഡ് റൗണ്ടിലേക്ക് കടക്കാം. ഞാൻ നാടകറേ കുഴപ്പമെല്ലാം പറ്റും. ആയുർവേദമല്ലേ? ആയുർവേദം. കേറിയില്ല ഇതെങ്ങനെ കേറുന്നത്? മുക്കിനകത്തോട്ടൊക്കെ കുഴപ്പം വരാൻ പോകുന്നതേ ഉള്ളൂ. തുമ്പത്തോടെ പാട്ടോടെ പറ്റിയിട്ട് പാട്ടുപാട്. ഭരതന്റെ പം പൊളിച്ച് തടിയെ തങ്ങമ്പേ പരക്കപ്പാജി തങ്കമ്പേ അങ്ങനെയാവോ? എന്റെ അപ്പൂപ്പൻ. അയ്യോ ഇതിനത്ര എഫക്റ്റീവ് വരാൻ നമുക്ക് നിർത്തിയാലേ. അയ്യോ അടിപൊളിയല്ലേ? കുറെ ചിരിച്ചില്ലേ നീ? അപ്പൊ സംഭവം അടിപൊളിയാണ്. മൂക്കിന്റെ അകത്ത് ശ്വാസകോശത്തിലൊക്കെ ഉള്ള പൊടിയൊക്കെ പോവും. പിന്നെ ഗ്യാസിന് നല്ലതാണ്. തുമ്മുന്നതിന്റെ കൂടെ ഗ്യാസും പോവും. പിന്നെ വളരെ നല്ലൊരു സംഭവമാണ്. പിന്നെ തുമ്മുന്നതിന്റെ സൗണ്ട് ഉള്ളതുകൊണ്ട് ഗ്യാസ് പോയത് അറിയത്തേ ഇല്ല. നമുക്ക് മൂക്കടഞ്ഞിരിക്കുന്നതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു. അപ്പൊ ഗൈസ് നമ്മുടെ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളെല്ലാവരും ഇപ്പൊ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുമാത്രമല്ല നിങ്ങൾ പറയുന്ന നമ്മളെ കൊണ്ട് പറ്റുന്ന ചലഞ്ചൊക്കെ നമ്മൾ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഗൈസ് ഇത് വീട്ടിലാരും ട്രൈ ചെയ്യരുത്. ട്രൈ ചെയ്തിട്ട് ഒരു ആസ്മ രോഗിയൊക്കെ ഒന്നും ഇത് കൊണ്ടു കൊടുക്കരുത്. ഒരു വട്ടം തുമ്മും പിന്നെ നാട്ടുകാരെല്ലാം കരയേണ്ടി വരും. അപ്പോൾ ഗൈസ് നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ കാണുന്നവരെ ബൈ ബൈ.